ഇതുവഴിയാണ് രാമക്കൽ മേട് പറയിലോട്ട് കയറി പോകുന്നത്. ഇവിടുന്ന് എത്ര കിലോമീറ്റർ ആണ്? 750 മീറ്ററേ ഉള്ളൂ, 3/4 കിലോമീറ്ററേ ഉള്ളൂ. ഏകദേശം ഒരു 20-25 മിനിറ്റ് എടുക്കത്തുള്ളൂ. അപ്പോൾ ഈ ആ പാറയിലെ ഐതിഹ്യം കാര്യങ്ങൾ നമ്മൾ ചേട്ടനടുത്ത് ചോദിക്കാം. ചേട്ടാ ഒന്ന് പറയാമോ? രാമക്കൽ മേട് എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് 700 മീറ്റർ ആണുള്ളത്. അവിടെ പണ്ട് സീത രാവണൻ കട്ടുകൊണ്ടുപോയ സമയത്ത് ഇവിടെ തേടി വന്നിരുന്നു എന്നാണ് ഐതിഹ്യം പറയുന്നത്. ഇതിൻ്റെ അത് സീ ലെവലിൽ നിന്ന് ഒരു 3800 അടി ഹൈറ്റിൽ നിൽക്കുന്ന വെർട്ടിക്കൽ ഒരു റോക്കാണ്. ഇതിൻ്റെ താഴെയായിട്ട് ഒരു ക്ഷേത്രമുണ്ട്. ക്ഷേത്രം മഹാവിഷ്ണുവിൻ്റെ ഒരു ക്ഷേത്രമാണ്. അവിടെ കന്നിമാസത്തിൽ 5 ശനിയാഴ്ചകളിൽ വലിയ വലിയ ഉത്സവങ്ങൾ നടക്കുന്ന ഒരു ക്ഷേത്രമാണ്. അതിന് ഇവിടുന്ന് നിരവധി ആളുകൾ തമിഴ്നാട്ടിലേക്ക് പോകുകയും തമിഴ്നാട്ടിൽ നിന്ന് നിരവധി ആളുകൾ കേരളത്തിലേക്കും വരുന്നതാണ്. പിന്നെ ഏഷ്യയിലെ ഏറ്റവും കൂടുതൽ കാറ്റടിക്കുന്ന സ്ഥലവും രാമക്കൽ മേടാണ്. ഇവിടുന്ന് കേരളത്തിൽ നിന്ന് മാത്രമേ ഇവിടുന്ന് എൻട്രി ഉള്ളൂ. ഇവിടുന്ന് 20 മീറ്റർ അങ്ങോട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ തമിഴ്നാട് സ്ഥലമാണ്. ഇപ്പം നമ്മൾ മലയിലോട്ട് കയറിപ്പോകാൻ പോവുകയാണ്. ഇതുവഴിയാണ് പോകുന്നത്. അപ്പം നമ്മൾ കയറുന്നത് കേരളത്തിൽ നിന്നും ചെല്ലുന്നത് തമിഴ്നാട്ടിലോട്ടാണ്. അപ്പം നമ്മൾ നിൽക്കുന്നത് തമിഴ്നാടിൻ്റെയും കേരളത്തിൻ്റെയും ബോർഡർ ഭാഗത്തായിട്ടാണ്. ഈ മോള കിടക്കുന്നിടത്താണ് ബോർഡർ എന്ന് പറഞ്ഞത്. നമ്മൾ മുകളിലോട്ട് കയറി പോകുമ്പോഴത്തേക്കും നമുക്ക് ഓരോരോ രീതിയിലാണ്. ഇപ്പോൾ ചില സ്ഥലങ്ങളിൽ പാറയായിരിക്കും, അതേപോലെ തന്നെ ചില സ്ഥലങ്ങളിൽ നിരപ്പായിട്ടുള്ള സ്ഥലവും. കയറിപ്പോകുമ്പോൾ എന്തുകൊണ്ടും വലിയ കുഴപ്പമൊന്നുമില്ല, നമുക്ക് വലിയ റിസ്കോ കാര്യങ്ങളൊന്നുമില്ല. സുഖമായിട്ട് കയറി പോകാവുന്നൊരു സ്ഥലം തന്നെയാണ്. ഇപ്പോൾ നമ്മളൊരു ഫാമിലിയൊക്കെ ഉണ്ടായിരുന്നു, അവരുടെ അടുത്ത് ചോദിച്ചു കയറി പോകുന്നതിന് ബുദ്ധിമുട്ടുണ്ടോ എന്ന്. അവർ പറഞ്ഞൊരു കുഴപ്പമില്ല, സുഖമായിട്ട് കയറി പോകാമെന്ന്. നമ്മളിവിടെ നിന്ന് തിരക്കിയപ്പോഴത്തേക്കും പറയുന്നത് രാവിലെ വരുവാണെന്നുണ്ടെങ്കിൽ നല്ല വ്യൂ ആയിരിക്കും, നമ്മൾ മല കയറി പോവുകയാണെന്നുണ്ടെങ്കിൽ കോട കാര്യങ്ങളൊക്കെ വീണ് നല്ല രസകരമായിരിക്കും എന്നാണ്. മലയുടെ മുകളിൽ കയറുമ്പോഴത്തേക്കും വ്യൂ എന്ന് പറയുമ്പോഴത്തേക്കും നല്ല രസമുള്ള ഒരു വ്യൂ തന്നെയാണ്. കൊറോണയും കുറത്തേയും കാണാം, അതേപോലെ തന്നെ തമിഴ്നാടിൻ്റെ ഒരു ഭാഗങ്ങൾ കുറേ കാണാം, കാറ്റാടി പമ്പരം കറങ്ങുന്നത് കാണാം. അതേപോലെ നമുക്ക് മേളിൽ കയറുകയാണെന്നുണ്ടെങ്കിൽ കുരങ്ങന്മാരുണ്ട്, കുരങ്ങന്മാരെയും കാണാം. അവർക്ക് എന്തെങ്കിലും ഫുഡ് കാര്യങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ അത്രയും നല്ലതായിരിക്കും. പാറയുടെ ഏറ്റവും മണ്ടയ്ക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ചെറിയ അകത്തുകൂടെ ഗുഹ പോലെ ഇങ്ങനെയാണ് കയറി പാറയുടെ മേലോട്ട് കയറി പോകുന്നത് തന്നെ. ഇപ്പോൾ കുരങ്ങൊക്കെ നമ്മുടെ അടുത്ത് ഓടി വന്നായിരുന്നു. അപ്പോൾ കൊടുക്കാൻ ഫുഡ് കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ അതുകൊണ്ട് നമുക്കും ഭയങ്കരമായിട്ട് വിഷമമായി. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ വീണ്ടും കാണാം. ബൈ ഗായ്സ്.